ഹലോ ബ്രോയൻസിസ്. അപ്പോൾ ഇന്ന് മിക്ക വീടുകളിലൊക്കെ ഫ്രിഡ്ജിൻ്റെ ഡോറുകൾ അടയാതിരിക്കുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഒരു ടെക്നീഷ്യൻ്റെയോ കാര്യങ്ങളോ ഒരു സഹായവും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ആ പ്രോബ്ലം പരിഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഇപ്പോൾ ഇത് അഴിച്ചു വെച്ച ഒരു ഡോറാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഈ ഫ്ലാപ്പ് നിങ്ങൾക്ക് കുറച്ചൊരു വില ഉണ്ടാവും, പക്ഷേ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിങ്ങനെ അഴിച്ചെടുക്കാവുന്നതാണ്. ഇതേപോലെ നല്ല തിളച്ച വെള്ളത്തിൽ നിങ്ങൾ ഈ ഫ്ലാപ്പ് മുക്കിയതിന് ശേഷം എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെ ചൂടാക്കിയിട്ട് നിങ്ങൾ സോഫ്റ്റ് ആക്കുക. വളരെ സോഫ്റ്റ് ആകും. നമ്മൾ കൈകൊണ്ട് തന്നെ തൊടുമ്പോൾ നമുക്കറിയാം. ഇതേപോലെ ഫുൾ ഭാഗവും സോഫ്റ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾ റീസെറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ വളരെ കണ്ടീഷനായിട്ട് നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ ഈ പ്രോബ്ലം പരിഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായി എന്ന് തോന്നുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഈ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതേപോലെ പരിഹരിക്കുക.